Hello everyone. Today I will take a new lesson, Happy Train, the third chapter. All of you take the page number 25. Look here. There's some words here. I'll read the word. First one, butterfly, whistle, brand, flag, bench and gulmohar tree. Okay, butterfly, whistle, brand, flag, bench and gulmohar ട്രീ. ഗുൽമോഹർ ട്രീ എന്ന് പറഞ്ഞാൽ ഈ റെഡ് ഫ്ലവർ ഉള്ള ഒരു മരമാണ്. ഒരു മരത്തിനെ കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഓൾ ഓഫ് യു ടേക്ക് ദ പേജ് നമ്പർ 26. ലിസൺ. ടുഡേ ഈസ് ഫ്രൈഡേ. സൽമ ഈസ് ബാക്ക് ഫ്രം സ്കൂൾ. ഷീ ഈസ് ഹംഗ്രി. ഷീ ഹാസ് ഹോട്ട് റൈസ് ആൻഡ് ദാൽ ഫോർ ലഞ്ച്. എന്താണ്, ഫ്രൈഡേ സൽമ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എന്താണ്, വളരെ വിശന്നിട്ടാണ് വന്നത് അല്ലേ. അവൾ എന്തൊക്കെയാണ് കഴിച്ചത്? ഷീ ഹാസ് ഹോട്ട് റൈസ് ആൻഡ് ദാൽ ഫോർ ലഞ്ച്. ലഞ്ചിന് കഴിച്ചത് നല്ല ചോറും പരിപ്പ് കറിയുമാണ്. ദെൻ സൽമ സ്ലീപ്സ് ഫോർ സം ടൈം. കുറച്ച് സമയം ഉറങ്ങി. വെൻ ഷീ ഗെറ്റ്സ് അപ്പ് ഇറ്റ് ഈസ് ടൈം ടു ഗോ ടു ദ പാർക്ക്. എണീറ്റതിന് ശേഷം അവൾ എങ്ങോട്ടാണ് പോയത്? പാർക്കിലേക്ക് പോയി. ഇറ്റ്സ് ടൈം ടു ഗോ ടു ദ പാർക്ക്. ഷീ പ്ലേസ് ദർ വിത്ത് ഹെർ ഫ്രണ്ട്സ് എവറി ഈവനിങ്. എവറി ഈവനിങ് ഷീ പ്ലേസ് വിത്ത് ഹെർ ഫ്രണ്ട്സ് ഇൻ ദ park. The park is full of pretty flowers. എന്താണ് പാർക്കിലുള്ളത്? പാർക്ക് ഈസ് ഫുൾ ഓഫ് pretty flowers. There are lovely butterflies on the flowers. ഫ്ലവേഴ്സിലൊക്കെ എന്തുണ്ട്? ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട്. Then there is a big gulmohar tree in the middle of the park. പാർക്കിൻ്റെ മിഡിലായിട്ട് ഒരു മരമുണ്ട്. എന്താണ്? ഗുൽമോഹർ ട്രീ. There is a big gulmohar tree in the middle of the park. Birds are chirping on the branches of ട്രീസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മരത്തിൻ്റെ മുകളിൽ നിന്നാണ് നിങ്ങൾ അങ്ങനെ കിളികളുടെ ഓരോ ശബ്ദം കേൾക്കാം. അതുപോലെ ഗുൽമോഹർ ട്രീയുടെ മുകളിൽ നിന്നും കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. മിനാസ് ഗ്രാൻഡ് പാരൻസ് ആർ സിറ്റിംഗ് ഓൺ ദ ബെഞ്ച് അണ്ടർ ദ ട്രീ. മിനാസ് ഗ്രാൻഡ് പാരൻസ് ആർ സിറ്റിംഗ് ഓൺ ദ ബെഞ്ച് അണ്ടർ ദ ട്രീ. They love gulmohar flowers. The Mina's grandparents love the gulmohar flowers. Some children are on the swings. Some children are on the swings. Some are playing with puppy. കുറച്ച് പേര് പപ്പിയുടെ കൂടെ കളിക്കുന്നുണ്ട്. കുറച്ച് പേര് എവിടെയാണ്? സ്വിങ്സിലാണ്. Where are Salma's friends? എവിടെയാണ് സൽമയുടെ ഫ്രണ്ട്സ് ഉള്ളത്? Oh, they are standing in a line. അവർ ഒരു ലൈനായിട്ട് നിൽക്കുകയാണ്. ജാസി ഈസ് ഇൻ ഫ്രണ്ട്. Who is front? ജാസി ഈസ് ഇൻ ഫ്രണ്ട്. മുൻവശത്തെ മുന്നിലായി നിൽക്കുന്നത് ആരാണ്? ജാസി. മിന ഈസ് അറ്റ് ദ ബാക്ക്. മിന ഈസ് അറ്റ് ദ ബാക്ക്. ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് മിന. അവ ഈസ് ബിഹൈൻഡ് ജാസി. ജാസിയുടെ പിറകിലായിട്ട് ആരാണ് നിൽക്കുന്നത്? അവ. രാജ ഈസ് ഇൻ ഫ്രണ്ട് ഓഫ് മിന. രാജ ഈസ് ഇൻ ഫ്രണ്ട് ഓഫ് മിന. മിനയുടെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ആരാണ്? രാജ. ജാൽ ഈസ് ബിറ്റ്വീൻ അവ ആൻഡ് രാജ. മേരി ഈസ് സ്റ്റാൻഡിങ് നെക്സ്റ്റ് ടു ജാസി. ജാസിയുടെ അടുത്തായിട്ട് മേരി നിൽക്കുന്നുണ്ട്. മേരി ഹാസ് 2 ഫ്ലാഗ്സ്. ഏതൊക്കെ കളറാണ്? 1 റെഡ് ആൻഡ് 1 ഗ്രീൻ. ആരുടെ കയ്യിലാണ്? മേരി ഹാസ് 2. Mary is standing next to Jasi. She has 2 flags and 1 red and 1 green. Mary has whistle in her pocket. ആരുടെ കയ്യിലാണ്? Mary has a whistle in her pocket. She takes it out and give it to Salma. അതെടുത്ത് ആർക്ക് കൊടുത്തു? സൽമയ്ക്ക് കൊടുത്തു. Salma blows the whistle. Mary waves the green flag. Now the train start. സൽമ വിസിൽ വിളിച്ചപ്പോൾ മേരി എന്ത് ചെയ്തു? ഫ്ലാഗ് വേവ് ചെയ്തു. സോ നൗ ദ ട്രെയിൻ സ്റ്റാർട്ട്. ചുക് ചുക് ചുക്. ഒരു ചെറിയ ലെസൺ ആണ്. ഓക്കെ, ഐ വിൽ റീഡ്. ഓൾ ഓഫ് യു ലിസൺ. ടുഡേ ഈസ് ഫ്രൈഡേ. സൽമ ഈസ് ബാക്ക് ഫ്രം സ്കൂൾ. ഷീ ഈസ് ഹംഗ്രി. ഷീ ഹാസ് ഹോട്ട് റൈസ് ആൻഡ് ദാൽ ഫോർ ലഞ്ച്. ദെൻ സൽമ സ്ലീപ്സ് ഫോർ സം ടൈം. വെൻ ഷീ ഗെറ്റ്സ് അപ്പ് ഇറ്റ് ഈസ് ടൈം ടു ഗോ ടു ദ പാർക്ക്. ഷീ പ്ലേസ് there with her friends every evening. The park is full of pretty flowers. There are lovely butterflies on the flowers. There is a big gulmohar tree in the middle of the park. Birds are chirping on the branches of trees. Mina's grandparents are sitting on the bench under the tree. They love the gulmohar flowers. Some children are on the swings. Some are playing with puppy. Where are Salma's friends? Oh, they are standing in a line. Jasi is in front. Mina is at the back.
Ava is behind Jasi. Raja is in front of Mina. Jal is between Ava and Raja. Mary is standing next to Jasi. She has 2 flags, one red and one green. Mary has a whistle in her pocket. She takes it out and gives it to Salma. Salma blows the whistle. Mary waves the green flag. Now the train starts. Chuk, chuk, chuk. Okay? All of you read the lesson 5 times. Then next page. All of you take the next page. Here is our happy train puffing down the track. Now it's going forward. Now it's going back. Now the bell is ringing. Now the whistle blows. Okay. Then I will take the exercise section. All of you take the page number 29. The first exercise, match the columns to complete the sentences. Match the columns to complete the sentences. There are 2 columns here. There are 2 columns. You can choose the right sentence from the second column and match it. Salma has. Salma has. Salma Salma has. The first one, love the Gulmohar flowers. Second one, in the park. Her friends in the park. Hot rice and dal for lunch and full of pretty flowers. എന്താണ്? Salma has. Salma has. എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ലവ് ദ ഗുൽമോഹർ ഫ്ലവേഴ്സ് ആണോ? അല്ല. ഇൻ ദ പാർക്ക് ആണോ? ഹെർ ഫ്രണ്ട്സ് ഇൻ ദ പാർക്ക് അതുമല്ല. പിന്നെ ഹോട്ട് റൈസ് ആൻഡ് ദാൽ ഫോർ ലഞ്ച് എന്താണ്? സൽമ ഹാസ് ഹോട്ട് റൈസ് ആൻഡ് ദാൽ ഫോർ ലഞ്ച്. ഹോട്ട് റൈസ് ആൻഡ് ദാൽ ഫോർ ലഞ്ച്. ദെൻ സൽമ പ്ലേസ് വിത്ത് ഹെർ എന്തായിരിക്കും വരിക? സൽമ പ്ലേസ് ആരുടെ കൂടെ കളിച്ചത്? വിത്ത് ഹെർ ഫ്രണ്ട്സ് ഇൻ ദ പാർക്ക്. പാർക്കിലാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചത്. ദ പാർക്ക് ഈസ്. ദ പാർക്ക് ഈസ്. വിച്ച് വൺ ഈസ് കറക്റ്റ്? ലവ് ദ ഗുൽമോഹർ ഫ്ലവേഴ്സ്. In the park full of pretty flowers. Which is the correct one? The park is full of pretty flowers. Can match to E. There is a Gulmohar tree. There is a Gulmohar tree. Where is the Gulmohar tree? The Gulmohar tree in the park. There is a Gulmohar tree in the park. The last one, Mina's grandparents love the Gulmohar flowers. Mina's grandparents love the Gulmohar flowers. Okay, we match it. And next exercise, look at the picture and fill in the blanks. Look at the picture and fill in the blanks. നിങ്ങൾ അതിൽ ആ പിക്ചർ നോക്കുക. ആരൊക്കെയുണ്ട്? മേരി, ജാസി, അവ, ജാൽ, രാജ, മിന ആൻഡ് സൽമ. ഈ എക്സസൈസ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 27 അതിൽ ഇത്രയും സെൻറ്റൻസുകളാണ് അതിൽ തന്നിട്ടുള്ളത്. ജാസി ഈസ് ഇൻ ഫ്രണ്ട്, മിന ഈസ് അറ്റ് ദ ബാക്ക്, അവ ഈസ് ബിഹൈൻഡ് ജാസി, രാജ ഈസ് ഇൻ ഫ്രണ്ട് ഓഫ് മിന, ജാൽ ഈസ് ബിറ്റ്വീൻ അവ ആൻഡ് രാജ, മേരി ഈസ് സ്റ്റാൻഡിങ് നെക്സ്റ്റ് ടു ജാസി, ഷീ ഹാസ് 2 flags, 1 red and 1 green. ഇത്രയും സെൻറ്റൻസ് ആണ് ഇതിൽ തന്നിട്ടുള്ളത്. നോക്കുക, ജാസി ഈസ് ഡാഷ് ഫ്രണ്ട്. അവിടെ തന്നിട്ടുള്ള ഒരു എന്താണ് വേർഡ് അവിടെ എഴുതേണ്ടത്? ഇൻ ഫ്രണ്ട്. You write the word in. In front. Jasi is in front. Mina is at the dash. Where is Mina? Mina is at the back. You write the word back. You write the word back. Mina is at the back. Ava is dash Jasi. Jasiയുടെ എവിടെയാണ് അവ നിൽക്കുന്നത്? ജാസിയുടെ പിറകിലാണ്. Which word we can use? Ava is behind Jasi. Behind Jasi. Then dash is in front of Mina. Who is in front of Mina? മിനയുടെ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? നിങ്ങൾ ആ ലൈനിൽ നോക്കിയാൽ അറിയാം. മിനയുടെ മുന്നിൽ ആരാണ്? രാജ. രാജ is in front of Mina. You write the word Raja. Raja is in front of Mina. ജാൽ ഈസ് ബിറ്റ്വീൻ ഡാഷ് ആൻഡ് ഡാഷ്. ജാൽ. ജാൽ എവിടെയാണ് നിൽക്കുന്നത്? ഒരു ആരോ മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജാൽ നിൽക്കുന്നത് ആരുടെയൊക്കെ ഇടയിലാണ്? അവ ആൻഡ്
Ava and Raja. Ava and Raja. You write the name Ava and Raja. Ava and Raja. Then Mary is standing next to. ആരുടെ അടുത്തായിട്ടാണ്? Mary standing next to Jasi. Mary standing next to Jasi. Next to Jasi. Then she has a dash flag and dash flag. ഏതൊക്കെ ഫ്ലാഗാണ് ഉള്ളത് അവളുടെ കയ്യിൽ? നോക്കൂ, മേരിയുടെ കയ്യിൽ she has a green and red flag. Green flag and a red flag. Green and red. You write green and red. Okay. അപ്പോൾ എന്തൊക്കെയാണ് എഴുതേണ്ടത്? ജാസി ഈസ് ഇൻ ഫ്രണ്ട്, മിന ഈസ് അറ്റ് ദ ബാക്ക്, അവ ഈസ് ബിഹൈൻഡ് ജാസി, രാജ ഈസ് ഇൻ ഫ്രണ്ട് ഓഫ് മിന, ജാൽ ഈസ് ബിറ്റ്വീൻ അവ ആൻഡ് രാജ, മേരി ഈസ് സ്റ്റാൻഡിങ് നെക്സ്റ്റ് ടു ജാസി, ഷീ ഹാസ് എ ഗ്രീൻ ഫ്ലാഗ് ആൻഡ് എ റെഡ് ഫ്ലാഗ്. Okay, all of you do it. Then next exercise, fill in double letters to complete the words. There are 6 words here. You can choose the right letter from the box. Okay, ഏതൊക്കെയാണ് ലെറ്ററുകൾ? ഡബിൾ ബി, ഡബിൾ എഫ്, ഡബിൾ എൽ, ഡബിൾ ടി, ഡബിൾ എൻ ആൻഡ് ഡബിൾ പി. You can choose the right letter from the box and write the correct word. Okay, first one BU dash dash ON. ഏത് ഡബിൾ ലെറ്റർ ആണ് യൂസ് ചെയ്യാൻ പറ്റുക? The word is button. Which letter we can use? Double B, double F, double L, double T, double N and double P. Which letter we can use? Double letter ഏതാ യൂസ് ചെയ്യാൻ കഴിയുക? Button. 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 You write the letter TT. Okay. Then SU dash dash Y. SU dash dash Y. The word is sunny. Which letter we can use? Double letter ഏതാ? സണ്ണി. N ആണ് വേണ്ടത് അല്ലേ? സണ്ണി എന്ന് പറയുമ്പോൾ N. Double N. Then happy. HA dash dash Y. Which letter we can use? Double letter. Which letter we can use? HA dash dash Y. Happy എന്ന് പറയുമ്പോൾ ഏത് ലെറ്റർ യൂസ് ചെയ്യുക? BB ആണോ PP ആണോ? വെരി ഗുഡ്. PP. ഹാപ്പി നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വേർഡാണ് അല്ലേ? ഹാപ്പി. Then RI dash dash ON. Ribbon. The word is ribbon. Which letter we can use? Double letter BB, FF, LL, NN. ഏതൊക്കെ യൂസ് ചെയ്യാൻ കഴിയാം? Ribbon, RIBBON. Next, TI dash dash IN. TI dash dash IN. ഏതാണ് വേർഡ്? Can you identify the word? Tiffin. Which letter we can use? Double B, double F, double L, double N. Which letter we can use? Tiffin. Double F we can use. You write the letter double F. Then the last one, BA dash dash OON. നിങ്ങൾക്ക് അറിയുന്നവർ, നിങ്ങൾക്ക് എപ്പോഴും കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. എന്താണത്? ബലൂൺ. ബലൂൺ. അതുകൊണ്ട് ബലൂൺ എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് അറിയാലോ? BALL. LLON. BALLON. Okay, all of you do the exercise. And next exercise, exercise D. Where will you find these? Write in the correct columns. There are 2 boxes here. In the middle of the box, there are some words. You can choose the word from the box and write in the correct boxes. Okay, ബോക്സിൽ തന്നിട്ടുള്ളത് കുറച്ച് തിങ്സ് ആണ്. സ്ലൈഡ്, ബ്ലാക്ക് ബോർഡ്, സീസോ, ചോക്ക്, ഡസ്റ്റർ ആൻഡ് സ്വിങ്. Where will you find these? എവിടെയൊക്കെയാണ് നിങ്ങളിത് കാണുന്നത്? ഫസ്റ്റ് വേർഡ് ഈസ് സ്ലൈഡ്. എവിടെയാണ് നിങ്ങൾ സ്ലൈഡ് കാണുന്നത്? പാർക്ക് ഓർ ക്ലാസ് റൂം. സ്ലൈഡ്. വെരി ഗുഡ്. പാർക്കിലാണ് സ്ലൈഡ് കാണുന്നത് അല്ലേ? യു റൈറ്റ് ദ വേർഡ് സ്ലൈഡ് ഇൻ ദ ഫസ്റ്റ് കോളം, പാർക്ക്. ദെൻ സെക്കൻഡ് വേർഡ് ഈസ് ബ്ലാക്ക് ബോർഡ്. Where do you see the blackboard? Blackboard we use in the classroom. So you write the word blackboard in the second column, blackboard. Then seesaw. നിങ്ങൾ കളിക്കുന്ന സാധനമാണല്ലോ സീസോ. എവിടെയാണ് കാണാറ്? പാർക്ക്. വെരി ഗുഡ്. യു റൈറ്റ് ദ ഫസ്റ്റ് കോളം, സീസോ. ദെൻ ചോക്ക്. എവിടെയാണ് യൂസ് ചെയ്യുക ചോക്ക്?
ഞാൻ യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ക്ലാസ് റൂമിലാണ് അല്ലേ? ചോക്ക് യൂസ് ചെയ്യുന്നത് ക്ലാസ് റൂം. ദെൻ ഡസ്റ്റർ. ഡസ്റ്റർ എവിടെയാണ് യൂസ് ചെയ്യുക? ഡസ്റ്റർ നിങ്ങൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്? പാർക്കിലാണോ ക്ലാസ് റൂമിലാണോ? ഡസ്റ്റർ ദ ക്ലാസ് റൂം. ദെൻ സ്വിങ്. സ്വിങ് ഇൻ ദ പാർക്ക്. Okay, clear? All of you do this exercise. Okay, today's class is over. You read the chapter 5 times and I'll take the reading test. Okay children, bye. We will meet in next class.